സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയ പോലീസ് ഉദ്യോഗസ്ഥർ, ചങ്കൂറ്റത്തിന്റെയും കൃത്യനിർവഹണത്തിന്റെയും പ്രതീകമായി മാറിയ ഉദ്യോഗസ്ഥർ. 2019 സോഷ്യൽ മീഡിയ കൈയടിച്ചു തുടങ്ങുന്നത് ഇവരിൽ നിന്നാണ്. KSRTC ബസ്സുകളെ കേരള തമിഴ്നാട് അതിർത്തിയിൽ ഹർത്താൽ ആക്രമണത്തിൽ നിന്ന് സിനിമാ സ്റ്റൈലിൽ രക്ഷിച്ച കളിയേക്കാവിള SI മോഹൻ അയ്യർ. ഹർത്താൽ അനുകൂലികൾക്ക് നേരെ നെഞ്ചുവിരിച്ചു നിന്ന അദ്ദേഹം പറഞ്ഞു, ആംബ്ലയായിരുന്ന വണ്ടിയെ തുടര പാക്കലാം. വ്യാഴാഴ്ച വൈകുന്നേരമാണ് കളിയേക്കാവിളയിൽ അയ്യപ്പ ഭക്തരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം ആളുകൾ ബസ്സു തടയാനെത്തിയത്. ബസ്സിനെ കല്ലെറിയുമെന്ന് പ്രതിഷേധക്കാർ ഭീഷണി മുഴക്കിയപ്പോൾ SI മോഹന അയ്യർ സമരക്കാരെ വെല്ലുവിളിച്ചു, ഇങ്ങനെയൊരു മാസ് ഡയലോഗ് നടത്തി. SIയുടെ വിരട്ടൽ ഭയന്ന് പ്രതിഷേധക്കാർ വാഹനങ്ങൾ കടത്തിവിടാൻ തയ്യാറായി. ഈ ദൃശ്യം വൈറലായതോടെ ടോമിൻ തച്ചങ്കരി തന്റെ ബാച്ച്മേറ്റായ തമിഴ്നാട് ADGP ശൈലേന്ദ്ര ബാബുവിനെ വിളിച്ചു. അദ്ദേഹമാണ് SIയുടെ നമ്പർ കൈമാറിയത്. തിരുനെൽവേലി സ്വദേശിയാണ് മോഹന അയ്യർ. KSRTCയെ രക്ഷിച്ച മോഹന അയ്യർ സമൂഹ മാധ്യമങ്ങളിലും താരമായി. KSRTC MD ടോമിൻ തച്ചങ്കരി വക പ്രശംസാപത്രവും 1000 രൂപ പാരിതോഷികവും അദ്ദേഹത്തിന് ലഭിച്ചു. കേരളത്തിൽ ഹർത്താൽ അനുകൂലികളുടെ ആക്രമണത്തിൽ 100 KSRTC ബസ്സുകൾ തകർത്തപ്പോൾ കളിയേക്കാവിളയിൽ നെഞ്ചുവിരിച്ചു നിന്ന് സമരക്കാരെ നേരിട്ടതിനാണ് തമിഴ്നാട് SIക്ക് സംസ്ഥാനം കടന്നുള്ള അപൂർവ ബഹുമതി കിട്ടിയത്. നേരിട്ട് ഫോണിൽ വിളിച്ചും തച്ചങ്കരി SIക്ക് നന്ദി അറിയിച്ചു. താൻ കുട്ടിക്കാലം മുതൽ തച്ചങ്കരിയുടെ ആരാധകനാണെന്നായിരുന്നു SIയുടെ മറുപടി. സമരക്കാർ അടക്കം എല്ലാവർക്കും സഞ്ചരിക്കാനുള്ളതാണ് ബസ്സുകളെന്നും അത് തകർക്കുന്നത് നോക്കി നിൽക്കാൻ പോലീസിന് കഴിയില്ലെന്നും SI മോഹന അയ്യർ പറയുന്നു. പോലീസ് ശക്തമായി രംഗത്തിറങ്ങിയാൽ ആർക്കും നിയമം ലംഘിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. താനും ഏതാനും പോലീസുകാരും മാത്രമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. ദേശീയപാതയിൽ ഏറ്റവും തിരക്കേറിയ സ്ഥലമാണ് കളിയേക്കാവിള. അവിടെ ചെറിയൊരു ഗതാഗത തടസ്സമുണ്ടായാൽ പെട്ടെന്ന് വലിയ ഗതാഗത കുരുക്കായി മാറും. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ചത്. ദൃശ്യമടക്കം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതോടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഏറെ അഭിനന്ദനങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് മോഹന അയ്യർ പറഞ്ഞു. മോഹന അയ്യർക്ക് മുമ്പ് ഇക്കൊല്ലം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഉദ്യോഗസ്ഥനാണ് രഞ്ജിത്. ഗതാഗത കുരുക്കിൽപ്പെട്ട ആംബുലൻസിന് വഴിയൊരുക്കിയാണ് രഞ്ജിത്ത് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വൈറലായത്. അത്യസന്ന നിലയിലായ രോഗിയെ കൊണ്ടുവരുന്ന വഴിയിൽ ആംബുലൻസ് ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങുകയായിരുന്നു. കോട്ടയം പുളിമൂട് ജംഗ്ഷനിലാണ് സംഭവം. എത്രയും വേഗം ആംബുലൻസ് കടത്തിവിടാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹൈവേ പോലീസിലെ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത് കുമാർ രാധാകൃഷ്ണൻ എടുത്ത നന്മയാണ് ജനം വാഴ്ത്തുന്നത്. കേവലം ഒരു ബൈക്കിന് കഷ്ടിച്ച് കടന്നു പോകാനുള്ള സ്ഥലം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ അവിടെ ഓടിയെത്തിയത്. ആംബുലൻസിന് മുന്നിലുള്ള വാഹനങ്ങളെ എല്ലാം മാറ്റി വണ്ടിക്ക് കടന്നു പോകാൻ വഴിയൊരുക്കുകയായിരുന്നു അദ്ദേഹം. ആംബുലൻസിന് മുന്നിൽ ഓടിയാണ് ഈ ഉദ്യോഗസ്ഥൻ വഴിയൊരുക്കി കൊടുത്തത്. ജോലിയോടും ആംബുലൻസിലോടുണ്ടായിരുന്ന രോഗിയോടും ഈ ഉദ്യോഗസ്ഥൻ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് അഭിനന്ദന പ്രവാഹമായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്നവർ തന്നെയാണ് ഈ വീഡിയോ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വൈറലായ ദൃശ്യങ്ങളിലെ പോലീസ് സിവിൽ ഓഫീസർ രഞ്ജിത്തിനെ തേടി സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരവും എത്തി. കാക്കിക്കുള്ളിലെ കരുതലും കരുണയും വ്യക്തമാക്കുന്ന മറ്റൊരു വീഡിയോയും ഈ അടുത്തിടെ ഏറെ പ്രചരിച്ചിരുന്നു. ഉദയംപേരൂർ കായലിന്റെ തീരത്ത് അലഞ്ഞു നടന്ന വടയാർ സ്വദേശി പവിത്രൻ എന്നയാളെ ഉദയംപേരൂർ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം ഭക്ഷണം കഴിപ്പിക്കുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശ്രീ അജയകുമാറും സിവിൽ പോലീസ് ഓഫീസർ ബിനുവിന്റെയും ദൃശ്യങ്ങളാണ് വൈറലായത്. കാക്കിക്കുള്ളിലെ ഈ കരുതലും കരുണയും കാണാതെ പോകരുതെന്ന തലക്കെട്ടോടുകൂടി കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജ് വീഡിയോ പങ്കുവച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറ്റങ്ങൾ മാത്രം കണ്ടെത്തി വിമർശിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്രവണതയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. അന്വേഷണം .com വേണ്ടി പൂജ. ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.